അടിമാലി മുൻ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ ജോജി ജോണിന് വരുമാനത്തിന്റെ 304 ഇരട്ടി സ്വത്തുണ്ടെന്ന് വിജിലൻസിന്റെ പ്രാഥമിക കണ്ടെത്തൽ. സ്വത്ത് സംബന്ധിച്ച രേഖകൾ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കും. സന്തോഷ് കുമാർ നൽകും വിവരങ്ങൾ. സന്തോഷ്, ഇത്ര സമയത്തെ പരിശോധന കൊണ്ട് മാത്രം ഇത്രയും രേഖകൾ, ഇത് സംബന്ധിച്ച രേഖകൾ കണ്ടെത്താൻ വിജിലൻസിന് കഴിഞ്ഞെങ്കിൽ ഇനിയും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ കൂടുതൽ ഞെട്ടേണ്ടി വരുമെന്ന് തോന്നുന്നു. എന്തൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? അബ്ജദ് അടിമാലി മുൻ റേഞ്ച് ഓഫീസറായിരുന്ന ജോജി ജോണിന് അനധികൃത സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ടെന്ന് കാണിച്ച് വിജിലൻസിന് ഒരു പരാതി ലഭിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് വിജിലൻസ് ആദ്യഘട്ടത്തിൽ ഒരു പ്രാഥമിക പരിശോധന നടത്തി. ഈ പ്രാഥമിക പരിശോധനയിൽ അനധികൃത സ്വത്തുണ്ടെന്ന് വിജിലൻസിന് മനസ്സിലായി. ഇതേ തുടർന്നാണ് കൂടുതൽ വിശദമായ പരിശോധനകൾ നടത്താനായിട്ട് വിജിലൻസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഇന്നലെ ഇദ്ദേഹത്തിൻ്റെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തു. അതിനുശേഷം ഇന്ന് വാറന്റോടുകൂടിയാണ് ഈ വിജിലൻസിൻ്റെ സംഘം ഇവിടെ പരിശോധനയ്ക്ക് എത്തിയത്. അനധികൃത സ്വത്ത് സമ്പാദനം സംബന്ധിച്ച് അന്വേഷണം നടത്തുന്ന എറണാകുളത്തെ വിജിലൻസ് സ്പെഷ്യൽ സെല്ലിൽ നിന്നുള്ള DYSP TU സജീവിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് രാവിലെ മുതൽ പരിശോധന നടത്തിയത്. പ്രാഥമികഘട്ട പരിശോധനയിൽ കണ്ടെത്തിയതനുസരിച്ച് അതിൻ്റെ 304% അല്ലെ 304 ഇരട്ടി സ്വത്ത് ഉണ്ടെന്നാണ് പ്രാഥമികമായി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് കൂടുതൽ പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. ഇതിനു വേണ്ടി ഇയാളുടെ സ്വത്ത് സംബന്ധിച്ച രേഖകളും അതുപോലെ തന്നെ ബാങ്ക് പാസ്ബുക്കുകളും ഒക്കെ സംഘം ഇവിടെ നിന്നും ശേഖരിച്ചിട്ടുണ്ട്. ഇവയെല്ലാം കൂടുതൽ വിശദമായ പരിശോധനകൾക്ക് വിധേയമാക്കും. ഇതിനുശേഷം മാത്രമേ എത്ര ഇരട്ടിയാണ് കൃത്യമായ സ്വത്ത് സമ്പാദിച്ചിട്ടുള്ളതെന്ന് കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ് വിജിലൻസ് സംഘത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും സ്വർണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവർ പരിശോധിച്ചിരിക്കുന്നു. സ്വർണം കൂടുതലും ഇപ്പോൾ ബാങ്കിൽ പണയത്തിലാണെന്നാണ് ജോജി ജോൺ ഇവരോട് പറഞ്ഞിരിക്കുന്നത്. അത് സംബന്ധിച്ച രേഖകളും ഹാജരാക്കിയിട്ടുണ്ട്. എന്നാലും ഈ രേഖകളെല്ലാം വിശദമായ പരിശോധന നടത്തും. പ്രധാനമായും അടിമാലി റേഞ്ച് ഓഫീസർ ആയിരിക്കുന്ന സമയത്ത് ഈ മരമുറിയുമായി ബന്ധപ്പെട്ട് ഒരു വിവാദം ഉണ്ടായിരുന്നു. ഈ വിവാദത്തിൽ അടിമാലി റേഞ്ചിലെയും അതുപോലെ തന്നെ നേര്യമംഗലം റേഞ്ചിലുമായി നിരവധി പാസുകൾ, ഏതാണ്ട് 150ഓളം പാസുകൾ അനധികൃതമായി നൽകിയതായി കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് വനം വകുപ്പ് ഈ കേസിൽ അന്വേഷണം നടത്തുകയും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ഇദ്ദേഹത്തെ ഒന്നാം പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. ഈ കേസിൽ ഉൾപ്പെട്ടതിനെ തുടർന്ന് ഇദ്ദേഹത്തെ പൊൻകുന്നത്തേക്ക് സ്ഥലം മാറ്റിയിരുന്നു. പിന്നീട് വനം വകുപ്പ് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ സസ്പെൻഷനിലാണ് ജോജി ജോൺ ഉള്ളത്. എന്തായാലും പരിശോധനകൾ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നും ശേഖരിച്ചിട്ടുള്ള രേഖകൾ ഏതൊക്കെയാണെന്നുള്ളത് കൃത്യമായി രേഖപ്പെടുത്തി അതിനുശേഷമായിരിക്കും വിജിലൻസ് സംഘത്തിൻ്റെ പരിശോധന അവസാന ഘട്ടത്തിലെത്തുക. എന്തായാലും വിശദമായ പരിശോധനകൾ, ഇത് സംബന്ധിച്ച് കൂടുതൽ വിശദമായ പരിശോധന നടത്താനാണ് വിജിലൻസിൻ്റെ ഇപ്പോഴത്തെ തീരുമാനം. അബ്ജോദ്. ശരി, സന്തോഷ് കുമാറാണ് ഇപ്പോൾ പരിശോധന നടക്കുന്ന സ്ഥാപനത്തിന് മുന്നിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. 304 ഇരട്ടി അനധികൃത സ്വത്തുണ്ടെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ.